ഗൈസ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ഫേസ് പാക്കിന് വേണ്ടി നമ്മൾ പുറത്തുനിന്ന് സാധനം വാങ്ങേണ്ട ആവശ്യമില്ല. അതോടൊപ്പം നമുക്ക് വേറെ പൈസ മുടക്കൊണ്ട് ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ ഫേസ് പാക്കിന് വേണ്ടി എടുക്കുന്നതാണെന്ന് വെച്ചാൽ നമ്മുടെ പരിസരത്തൊക്കെ ഉള്ള ചെമ്പരത്തിപ്പൂവില്ലേ, ആ ചെമ്പരത്തിപ്പൂ വെച്ചാണ് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. ഈ ഫേസ് പാക്ക് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവുന്നതിനും അതോടൊപ്പം നമ്മുടെ മുഖത്തെ ചുളികളൊക്കെ മാറി കറുത്ത കുത്തൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറി എല്ലാം മുഖം നല്ലോണം സോഫ്റ്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള സൂപ്പറായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ ഇന്ന് ചെമ്പരത്തിപ്പൂണ്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കണമെന്നും മുഖത്തിടാമെന്നും കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്കിലേക്ക് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ ഒരു 3-4 എണ്ണം എടുക്കാം. നമ്മൾ ഒന്നല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഞെരടി നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂണോളം പയറുപൊടി ഇടുക. ഈ പയറുപൊടി ഇട്ട് നമ്മുടെ ഒന്നും കൂടി നല്ല ക്ലീൻ ആക്കാൻ സഹായിക്കും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ആക്കാം. എന്നുവെച്ചാൽ നമുക്ക് മുഖത്ത് ഒലിച്ച് പോകാത്ത രീതി ഉണ്ടല്ലോ, ആ രീതി വരെ നല്ലോണം കുറച്ചും കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിരിക്കും. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ചെമ്പരത്തി ഫേസ് പാക്ക് നമ്മൾ മുഖത്തെണ്ണക്കാലം പോകുമ്പോൾ നമ്മുടെ മുഖം നല്ലോണം വൃത്തിയായിട്ട് കഴുകി ടവലും കൊണ്ട് തുടച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇനി ഈ ഫേസ് പാക്ക് ഇനി ഞാൻ മുഖത്തിട്ട് കാണിച്ചു തരാട്ടെ എങ്ങനെയുണ്ട്. ആദ്യം ലൂസാക്കരുത്, ലൂസാക്കി കഴിഞ്ഞാൽ മുഖത്ത് കൂടെ ഒക്കെ ഒഴുകും. അപ്പോൾ അതേ നമ്മൾ ലൂസാക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കണ്ണിൻ്റെ അടിയിൽ ഇടുന്നില്ല. നമ്മളെപ്പോഴും ഫേസ് പാക്ക് ഇടാൻ നേരത്ത് നമ്മുടെ കഴുത്തിലും ചെവിയിലും ഇടണം, മറക്കരുത് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം ഷൂട്ട് ചെയ്യണ്ട. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇടുന്നില്ല. ഡ്രസ്സൊക്കെ എനിക്ക് കഴിയുമ്പോൾ കഴുകുമ്പോൾ കഴുത്തൊക്കെ കഴുകേണ്ട വരാൻ നേരത്ത് മുഖമൊക്കെ നല്ലോണം ഡ്രസ്സൊക്കെ നല്ലോണം വെള്ളമൊക്കെ ആവും. അപ്പോൾ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ ഞാൻ അത് കാരണം ഇപ്പം ഞാൻ മുഖത്ത് മാത്രം ഇട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ഇട്ട ചെമ്പരത്തി ഫേസ് പാക്ക് ഞാൻ ഏകദേശം ഒരു 15 മിനിറ്റോളം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 20 മിനിറ്റോളം ഈ ഫേസ് പാക്ക് ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 15 മിനിറ്റാണ് ഇട്ടത്. അപ്പോഴത്തേനും എൻ്റെ മുഖത്താണ് ഉണങ്ങിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു കുറച്ച് വെള്ളം എടുത്ത് ആദ്യം ഈ ഫേസ് പാക്ക് നമ്മൾ മുഖത്ത് നല്ലോണം ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്ത ശേഷം ഒരു 1-2 മിനിറ്റ് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് മുഖം കഴുകണം. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഈ മുഖം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വന്നിട്ട് ഇനി ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഞാനിവിടെ നമ്മുടെ ചെമ്പരത്തി ഫേസ് പാക്ക് ഞാൻ എൻ്റെ മുഖത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റോസ് വാട്ടറോ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ നമ്മുടെ മുഖത്ത് ഒന്ന് സ്പ്രേ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഗ്രീൻ ടീ ആണ്. എൻ്റെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ തീർന്നിപ്പോൾ എടുത്തേക്കുന്നത് ഗ്രീൻ ടീ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് നമ്മുടെ മുഖത്ത് സ്പ്രേ ചെയ്യാം കേട്ടോ. സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മുഖത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ ഗ്രീൻ ടീയും കൂടി ഒന്ന് മുഖത്ത് ഇനി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താ നമ്മുടെ മുഖം ആ ഫേസ് പാക്ക് ഇട്ട ശേഷം നമ്മൾ ചെമ്പരത്തി ഫേസ് പാക്ക് ഇട്ട ശേഷം മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് തിളക്കമുള്ളവരത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെമ്പരത്തി ഫേസ് പാക്കിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്ക് അടിച്ചൊക്കെ എന്നോട് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് വഴി പറയണം. നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബും ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.